Kollam Chithara, Mangoda, Vadivalum, Valartunayumai, Yuvavinte Kolavili, Chithara Sudeshi, Sajivana, Police ne Sakshiaki, Akramanarthiyathu, Pradeshavasiyaya Suprabhayude Veedu Sthithi Cheyyunna Bhoomi, Sondamanennu, Avakashappettayirunnu, Sajivinte Parakramam. വിവരങ്ങളുമായി കണ്ണൻ നായർ ചേരുകയാണ്. കണ്ണൻ നായർ സിനിമാ സ്റ്റൈലിലാണ് വളർത്തുനായയും വടിവാളുമൊക്കെയായി ഇയാൾ വന്നു നിൽക്കുന്നത്. പോലീസും നാട്ടുകാരുടെയും ഒക്കെ ഇടയിൽ സുപ്രഭയ്ക്ക് നേരെയാണോ കൊലവിളി നടത്തിയത്? എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇയാൾ ഇത്തരത്തിൽ സ്ഥിരം പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് പോലീസുകാരും നാട്ടുകാരിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരം. ഇന്ന് ആണ് സംഭവമുണ്ടായത്. ഈ സുപ്രഭയുടെ വസ്തു സ്വന്തം പേരിലുള്ള വസ്തുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാം തവണയാണ് ഇയാൾ ആ വീട്ടിലെത്തുന്നത്. നേരത്തെ ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ സുപ്രഭ സ്വന്തം മകളുടെ വീട്ടിലേക്ക് മാറി താമസിച്ചിരുന്നു. അതിനുശേഷം ഈ വീട് വാടകയ്ക്ക് നൽകി വാടകയ്ക്ക് താമസിച്ചിരുന്ന ആൾക്കാരെ ആ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുന്ന ഒരു അവസ്ഥയുമുണ്ടായി. ആ ഭീഷണി മൂലം ആ വാടകക്കാരും ഒഴിഞ്ഞുപോയി. അതിനുശേഷം കഴിഞ്ഞ ദിവസം സുപ്രഭ പോലീസിൽ ചിത്ര പോലീസിൽ പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇയാൾക്കെതിരെ കേസെടുത്തു. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് വീണ്ടും സജീവൻ വീട്ടിലേക്ക് ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. എത്തിയ ശേഷം വടിവാളും വളർത്തുനായുമായി അവിടെ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുകയായിരുന്നു. വടിവാൾ വീശി അപ്പം തന്നെ നായയെ അഴിച്ചുവിട്ട് നാട്ടുകാരെ കടിപ്പിക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. അവസാനം പോലീസ് എത്തി. പോലീസ് എത്തിയപ്പോഴും ഈ നായ വടിവാളുമായി നിൽക്കുക എന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ അടുത്തേക്ക് കടക്കാൻ സാധിച്ചില്ല. അവസാനം അയാളെ അനുനയിപ്പിച്ച് സ്വന്തം കാറിൽ കയറ്റിയ ശേഷം സ്റ്റേഷനിലേക്ക് വരാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ അയാൾ സ്റ്റേഷനിൽ പോകാൻ തയ്യാറായില്ല. പകരം സ്വന്തം വീട്ടിലേക്ക് പോവുകയും അവിടെ മൂന്ന് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നതിന് സമാനമായ മൂന്ന് തെരുവ് വളർത്തു നായ്ക്കളുണ്ട്. ആ നായ്ക്കളെ ഗേറ്റ് പൂട്ടിയ ശേഷം തുറന്നു വിടുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് അകത്തേക്ക് കയറാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും ഈ പ്രതിക്കെതിരെ മാനസിക പ്രശ്നങ്ങളുള്ള ആളാണോ? മാത്രമല്ല കേസെടുത്തിട്ടും പോലീസ് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പരാക്രമം നടത്തുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്തത്? ഇയാൾ നേരത്തെ കുടുംബപരമായി തന്നെ പലിശയ്ക്ക് പണം നൽകുകയുമൊക്കെ തന്നെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയപ്പെടുന്നു. മാനസിക ബുദ്ധിമുട്ടുകളുള്ള ഒരാളാണ് എന്ന് കരുതുന്നില്ല. കാര്യം ഇന്നലെയാണ് പോലീസ് കേസെടുത്തത്. കേസെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതി സ്റ്റേഷനിലേക്ക് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രതിയും അതുപോലെ തന്നെ സുപ്രഭ 72 വയസ്സുള്ള ഒരു അമ്മയാണ്. ആ വ്യക്തിയുടെ വീടിൻ്റെ പറമ്പിന് അടുത്തുള്ള ഒരു സംഭവം ഉണ്ടായത്. കാര്യം ഇവർ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. മകൾ വിവാഹം കഴിച്ച് മറ്റൊരു ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഒറ്റയ്ക്ക് താമസിക്കുകയും ആ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയുടെ വസ്തു സ്വന്തമാക്കാമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വ്യക്തി ഈ പ്രവൃത്തി ചെയ്തതെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ കേസ് കൊടുത്തതിൻ്റെ വൈരാഗ്യത്തിലാകാം, അല്ലെങ്കിൽ പോലീസ് കേസെടുത്തതിൻ്റെ വൈരാഗ്യത്തിലാകാം, ആ വ്യക്തി ഇന്ന് രാവിലെ വന്ന് വീണ്ടും നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. വടിവാൾ വീശുകയും വളർത്തുനായയെ അഴിച്ചുവിട്ട് നാട്ടുകാരെ കടിപ്പിക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. പോലീസുകാർ എത്തിയിട്ട് പോലും അയാൾ ആദ്യം ജീപ്പിലേക്ക് അല്ലെങ്കിൽ കാറിലേക്ക് കയറാൻ തയ്യാറായില്ല. അവസാനം അനുനയിപ്പിച്ച് സ്റ്റേഷനിലേക്ക് വരൂ എന്ന് പറഞ്ഞ് അനുനയിപ്പിച്ച് കാറിൽ കയറ്റുകയായിരുന്നു. എന്നാൽ അയാൾ സ്റ്റേഷനിലേക്ക് പോകുവാനും തയ്യാറായില്ല. പകരം സ്വന്തം വീട്ടിലേക്ക് പോവുകയും വീടിൻ്റെ ഗേറ്റ് പൂട്ടുകയും അതിനുശേഷം വളർത്തുനായ്ക്കളെ മൂന്ന് വളർത്തുനായ്ക്കളെ അഴിച്ചുവിടുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പോലീസിനകത്തേക്ക് കയറാൻ സാധിച്ചില്ല. എന്തുതന്നെയായാലും എല്ലാ ദിവസവും വീട്ടിനകത്ത് മാത്രം ഇരിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ പിടികൂടും എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. സമാനമായ രീതിയിൽ നേരത്തെ 5 തവണ ഈ വീട്ടിൽ മാത്രം ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സുപ്രഭ എന്ന് പറയുന്ന ആ 72 വയസ്സുകാരിയെ വടിവാൾ വീശി ഭീഷണിപ്പെടുത്തി. ആ സമയത്ത് ഇയാൾ ആരാണെന്ന് പോലും നേരത്തെ ഉണ്ടായ സംഭവമാണ്. ആ സമയത്ത് ഇയാൾ ആരാണെന്ന് പോലും അവർക്ക് അറിവുണ്ടായിരുന്നില്ല. അവസാനം അവർ പേടിച്ച് സ്വന്തം മകളുടെ വീട്ടിലേക്ക് മാറുകയായിരുന്നു. അതിനുശേഷം വീട് വാടകയ്ക്ക് നൽകിയെങ്കിലും വാടകക്കാരെയും ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് ഓടിച്ചു. അവസാനമാണ് പോലീസ് കേസെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വീണ്ടും എത്തി നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വസ്തു തന്നെയാണ്, ഈ വസ്തുവിൽ ആരെങ്കിലും കയറിയാൽ തീർച്ചയായും വടിവാൾ ഉപയോഗിച്ച് വെട്ടും, അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്ന അവകാശവാദത്തിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ഇയാളുടെ പിതാവ് നേരത്തെ വാങ്ങിയ വസ്തുവാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നത്. അത് ഈ 72-കാരിയുടെ വീട് മാത്രമല്ല വേറെ പല ആൾക്കാരുടെയും വീട് സ്വന്തമാണ് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രകൃതം കൂടിയാണ് ഇയാളുടേതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഇയാൾക്കെതിരെ പരാതിയുമായി രംഗത്ത് വരും എന്ന് തന്നെയാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ഇയാൾക്ക് മേൽ ചുമത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മാരകമായി സ്ഥിരം സംഭവമാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പരാക്രമം കാണിക്കുന്നത്. വളർത്തുനായയെയും വടിവാളും ഏന്തിക്കൊണ്ടാണ് കൊലവിളി നടത്തിക്കൊണ്ടുള്ള യുവാവിന്റെ പരാക്രമം. കൊല്ലം ചിതറയിലാണ് സംഭവം.